ഹായ്, ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു നാടാണ് നമ്മുടെ പുതുപ്പങ്ങര. ഒട്ടനവധി വിശേഷങ്ങൾ ഇതിനു മുമ്പ് നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നൊരു പുതിയ വിശേഷത്തിലേക്ക്. കുതിര എന്നത് അഴകിൻ്റെയും കരുത്തിൻ്റെയും പ്രൗഢിയുടെയും വേഗതയുടെയും ഒക്കെ ഒരു പര്യായമായ മൃഗമാണ്. ആനയെപ്പറ്റി നമുക്കറിയാം, ആന നമുക്ക് അത്ഭുതമാണ് തീർച്ചയായും. പക്ഷേ കുതിരയെപ്പറ്റി കൂടുതലൊന്നും നമുക്കറിയില്ല. നമ്മുടെ പുതുക്കുളങ്ങരയിലും കുതിരയെ വളർത്തുന്ന ഒരാളുണ്ട്, വിനോദ് നാരായൺ. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കുതിരയെപ്പറ്റി കൂടുതൽ അറിയുന്നത്. നമ്മൾ സാധാരണ വളർത്തു മൃഗങ്ങൾ നമ്മൾ പറയുമ്പോൾ പശു, ആട്, കോഴി ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കുതിര എന്ന് പറയുന്നത് സാധാരണ നാട്ടുമൃഗങ്ങളിൽ അത്രയും ഫേമസ് അല്ല. പക്ഷേ ഈ കുതിരയെ വളർത്തുമ്പോൾ മറ്റ് മൃഗങ്ങളെ, നമ്മൾ വളർത്തു മൃഗങ്ങളെ ഇതുപോലെ അത്ര അനായാസമല്ല. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടാവും അല്ലേ? അപ്പം ഈ കുതിരയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് പറയണം. നമ്മുടെ ഈ കേരളത്തിലാണ് കുതിര സാധാരണ ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളില്ല. നോർത്ത് ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ ഇതിൻ്റെ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. അവർ സ്ഥലങ്ങൾ എവിടെയെങ്കിലും പോകാനായാലും പിന്നെ വണ്ടിയിൽ കിടാനായാലും അവരുടെ ആ ഒരു ഇൻട്രസ്റ്റിൽ വെച്ചൊക്കെയാണ്. അപ്പോൾ ചിലർക്ക് ഡോഗ് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ചിലർക്ക് അങ്ങനെ. നോർത്ത് ഇന്ത്യയിൽ മാക്സിമം അവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് കുതിര. പക്ഷേ നമ്മളിവിടെ വാഹനം കാര്യം ഇതൊക്കെ വന്നെങ്കിലും നമുക്ക് ഈ കുതിരയോട് അത്രയല്ല. ഒന്നാമതായി ഒന്ന് നോക്കുന്നതിൻ്റെ ഒരു പാട് തന്നെയാണ്. എന്നാൽ നോക്കിയാൽ പാടില്ലതാണ്. ആദ്യം നമ്മൾ കുതിര വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട, കുതിരയെ നമ്മൾ ആദ്യം സ്നേഹിക്കാൻ പഠിക്കണം. അതുപോലെ തിരിച്ച് ഇത്രയും സ്നേഹമുള്ള ജീവിയാണ് കുതിര. അതായത് പുരാതന കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ്റെ കൂടെ ആയാലും നമ്മുടെ ദൈവങ്ങളോടെ ആയാലും അത് എല്ലാ മതത്തിൽപ്പെട്ടേ ഉള്ള ഒരു ജീവിയാണ്. നമ്മുടെ ഇന്ത്യൻ്റെ ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് ഈ കുതിര വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ബ്രീഡ് എടുക്കും ആളുകൾ. അതത്രയും ഫാമുകളിലും മറ്റുള്ള രീതിയിലും അത്രയും കെയർ ചെയ്താൽ ഇംഗ്ലീഷ് ബ്രീഡ് എടുക്കാം. പിന്നെ നമ്മുടെ മെയിനാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് 2-3 ഇനങ്ങളുണ്ട്. അതിൽ നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും മെയിൻ, അതിൽ നല്ല ക്വാളിറ്റിയുള്ള രാജാക്കന്മാരുടെ കാലം മുതലേ അവർ ഉപയോഗിച്ചതുമാണ് മാർവാടി കുതിര. നിൽക്കുന്നത് മാർവാടി. അപ്പം മാർവാടി കുതിര നമ്മുടെ ഇന്ത്യയുടെ ക്ലൈമറ്റിനും ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് അസുഖമൊന്നും പെട്ടെന്ന് പിടിക്കില്ല. കുതിരയ്ക്ക് അങ്ങനെ പെട്ടെന്ന് അസുഖം വരില്ല. പിന്നെ ഭക്ഷണക്രമം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഗ്യാസ് വരും. പിന്നെ മാർവാടിയുടെ സ്ഥലം എന്ന് പറയുമ്പോൾ മെയിൻ മാർവാട്, രാജസ്ഥാൻ അവിടെയാണ്. അത് ആ ഒരു പേരിലാണ് അത് അറിയപ്പെടുന്നത്. എന്നാലും ഇന്ത്യയിൽ ഒട്ടാകെ ഉണ്ടത്. പിന്നെ അടുത്ത് കാത്തിയവാടി. മാർവാടിയുടെ ഇത്രയും ഹൈറ്റ് വരില്ല, പക്ഷേ ഇതുപോലെ അല്പം ഹൈറ്റ് കുറഞ്ഞിരിക്കും. അത് കൂടുതലും ഗ്രാമവാസികളെല്ലാം കൂടുതലും ഉപയോഗിക്കുന്നതും റൈഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നതും കാത്തിയവാടിയാണ്. അത് ഈ മാർവാടിയുടെ
എത്ര കെയർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്നുള്ള അസുഖങ്ങളൊന്നും വരില്ല അതിന്. പിന്നെ സിന്ധി, അതായത് റണ്ണിങ്ങിന് ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോൾ ചില സൈഡിലെ ആൾക്കാർ അത് യൂസ് ചെയ്യുന്ന സിന്ധിയാണ്. അപ്പോൾ സിന്ധി കുതിര അത് സ്പീഡ് അതിൻ്റെ അത് മീഡിയം ആയിരിക്കും. പക്ഷേ മാർവാടി സ്റ്റൈലും ഏറ്റവും ഉയരം മാർവാടിയാണ്. കരുത്തിന്റെ കാര്യത്തിൽ കുതിരയെല്ലാം ഏകദേശം ഒരുപോലെയാണ്. അത് ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ചാണ്. കാഴ്ചക്ക് നമ്മൾ ഉയരം കൂടിയ കുതിരയാകുമ്പോൾ കാഴ്ചക്ക് അത് മാർവാടി. പിന്നെ ഇതിൽ വേറൊരു ഇനം വരുന്നുണ്ട്, അത് തമിഴ്നാട് ഭാഗങ്ങളിലും മറ്റും കൂടുതലായിട്ട് പോണി, വണ്ടിയിൽ മത്സരത്തിന്. അധികം വളരില്ല അല്ലേ? മാർവാടി കുതിരയുടെ പ്രത്യേകത എന്ന് പറയുമ്പം ഹൈറ്റ്, ചെവി രണ്ടും ചേർന്ന് വരും. കാത്തിയവാടി ആയാലും 1 ഇഞ്ചിൻ്റെ ഡിസ്റ്റൻസേ നിൽക്കുകയുള്ളൂ. ചെവി ഇത്തിരി വീതി കുറച്ചുകൂടെ ഇതിനേക്കാളും കൂടുതൽ കൂർത്തിരിക്കും അറ്റാണ്. പിന്നെ അടുത്ത സിന്ധി ചെവി നേരെ പോകും, നേരെ നിൽക്കും. ചെവിയിലാണ് നമ്മൾ പ്രധാനമായിട്ട്. അതെ, അത് ഒരു ലക്ഷണം, അത് നമ്മൾ നോക്കുന്ന. പിന്നെ ഇംഗ്ലീഷ് ബ്രീഡാണെങ്കിലും ചെവി സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷേ കരുത്തിൽ വെച്ച് നോക്കുമ്പം കുതിരകളെല്ലാം ഒരുപോലെ ആണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാര്യം കുതിര ആണെങ്കിൽ കുതിര. പിന്നെ ഇതിന് ചുഴി, ഇങ്ങനെ കുറച്ച് ലക്ഷണങ്ങൾ നമ്മൾ മെയിനായിട്ടും നോക്കും. അതിൽ മെയിനായിട്ട് വരുന്ന നെറ്റിലൊരു ചുഴിയുണ്ട്, അത് വന്ന് കണ്ണിന് അങ്ങനെ താഴോട്ട് വരാൻ പാടില്ല. വന്നാൽ ദേവമൻ, അത് ഹിന്ദിയിൽ ലക്ഷണമൊത്ത കുതിരയ്ക്ക് വിലയും അതിനനുസരിച്ച് കൂടുതലായിരിക്കും. ലക്ഷണമൊത്ത കുതിര അങ്ങനെ ലക്ഷണം വന്നെന്ന് പറഞ്ഞിട്ട് മാത്രം വില പോകണമെന്നില്ല. ഇപ്പം പന്തയ കുതിരകൾ, ഇംഗ്ലീഷ് കുതിരകൾ, അത് പന്തയ കുതിരയാണെങ്കിൽ അതിന് ഭയങ്കര വിലയാണ്. മാർവാടി കുതിരയും ഇന്ന് മാർക്കറ്റിൽ കോടികൾ വില മതിപ്പുള്ള കുതിരകളുണ്ട്. അത് ഓരോ കുതിരയുടെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി അനുസരിച്ചാണ്. നമ്മൾ ഈ വിലയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പം ഈ നിറം വിലയെ സ്വാധീനിക്കുമോ? അതായത് വെളുത്ത കുതിര, കറുത്ത കുതിര ഒക്കെ ഉണ്ടല്ലോ. ഉണ്ട്. അങ്ങനെ അത് പ്രത്യേകിച്ചൊരു സ്വാധീനം വരാനുള്ള നിറം അങ്ങനെ സ്വാധീനിക്കും. ഓരോ ആൾക്കാരുടെ താല്പര്യം അനുസരിച്ചുള്ള ഈ കറുപ്പ് നല്ല കരുത്തുള്ളതാണെന്നൊക്കെ ഉള്ളൊരു, അത് വെറുതെ കുതിര എല്ലാം കരുത്തുള്ളത് തന്നെയാണ്. പക്ഷെ ഈ കറുപ്പെന്ന് പറഞ്ഞുകൊണ്ട് അത് കരുത്ത അത്രയും ഭംഗി കൂടുതലാണ് അല്ലേ? ഭംഗി അത് ഓരോന്നിനും അതിൻ്റെതായ ഭംഗിയാണ്. ഇപ്പം കറുപ്പും വെള്ളയാണെങ്കിൽ അതിന് അതിൻ്റെതായ ഭംഗിയാണ്. പക്ഷെ അതിന് മെയിനായിട്ടും നമ്മൾ നല്ല ബോഡി മസാജിങ്, ഗ്രൂമിങ് ചെയ്ത് നിർത്തിയാലേ കുതിര നല്ല തിളക്കവും അതിൻ്റെ ചർമ്മത്തിന്, അത് മെയിനാണ്. ഭക്ഷണം പോലെ തന്നെ മെയിനാണ്. പിന്നെ കുതിരയുടെ വ്യായാമം. കുതിരയ്ക്ക് വ്യായാമം ഇല്ലാതെ നിർത്തി കഴിഞ്ഞാൽ കുതിര ഗ്യാസ് പ്രോബ്ലം വരും. ചിലപ്പോൾ വയറ്റ് വേദന വന്നു കഴിഞ്ഞാൽ കുതിര ജീവൻ വരെ പോകാൻ ചാൻസ് ആണ്. സാധാരണ കുതിരയ്ക്ക് വരുന്ന അസുഖങ്ങളിൽ ഏറ്റവും വയറിനുള്ള അസുഖമാണ് കൂടുതൽ വരുന്നത്. നമ്മൾ ഭക്ഷണം അതിൻ്റെ കൊടുക്കേണ്ട രീതികളുണ്ട്. അതറിഞ്ഞ് അതിൻ്റെ ക്രമത്തിന് ഓരോ കുതിരയുടെ വെയിറ്റ് അനുസരിച്ചും പിന്നെ കുതിരയെ നമ്മൾ യൂസ് ചെയ്യുന്ന രീതി അനുസരിച്ചും നമ്മളതിന് ഭക്ഷണം കൊടുക്കും. പക്ഷേ വളരെ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം ഭക്ഷണത്തിൽ. ഇതിന് മെയിനായിട്ട് നമ്മൾ ഫ്ലൈക്ക്, അതായത് ഗോതമ്പ്, ഓട്സ് ആണ് ഫ്ലൈക്ക്. അത് കുതിരയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് വരും. അത് ചോളം, പിന്നെ തവിട്, കുറച്ച് മുതിര കൊടുക്കുന്നതാണ് നമ്മുടെ മൊത്തം നാട്ടിൻപുറത്തായാലും എവിടെ ആയാലും മുതിര സാധാരണ കൂടുതലും. കടല നമ്മൾ കുതിർത്ത് അതിനെ മുളപ്പിച്ച് കൊടുക്കാം, ഇല്ല അതും കൊടുക്കാം. അത്രയും നമ്മൾ വ്യായാമം കൊടുക്കണം. പക്ഷേ കടലയ്ക്ക് ഗ്യാസ് കൂടുതൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ കുതിരയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വയറിന് അസുഖമാണെന്ന് നമുക്ക് എന്തെങ്കിലും സിംറ്റംസ് കാണിക്കും. കുതിരയ്ക്ക് ഗ്യാസ് വന്നു കഴിഞ്ഞാൽ കുതിര ഇപ്പില് ഇരുന്ന് ഉരുളും, പിന്നെ വീണ്ടും എണീക്കും, ഒന്ന് കിടക്കും, വീണ്ടും ഉടനെ എണീക്കും, വീണ്ടും കിടക്കും, എണീക്കും, പിന്നെ ചിലപ്പോൾ ചെരിഞ്ഞ് കിടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറിയ ദേശീയ മരുന്നൊക്കെ നമ്മൾ സാധാരണ കുതിരയൊക്കെ ആണെങ്കിൽ കൊടുക്കാം. സാധാരണ എന്താണ് നാട്ടുമരുന്ന്? നാട്ടുമരുന്ന് കായം പൊടി, പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ അരച്ച് കലക്കി എല്ലാം കൂടെ ഒരു ഗ്ലാസ്സിന് എന്തെങ്കിലും വെച്ചിട്ട് കുടിക്കില്ല. അത് ഗ്ലാസ്സിൽ കുടിക്കുക. പക്ഷേ നമ്മളൊരു ബോട്ടിൽ എന്തെങ്കിലും എടുത്തൊരു ഹോൾ ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ക്ലിയർ ആവും. ആ ഒരു ഗ്യാസിന്റെ പ്രോബ്ലം മാറിക്കാം. അത് വരാതെ നമ്മൾ നോക്കുന്നത് മെയിനായിട്ട് നമ്മൾ വ്യായാമം കൊടുത്തു കഴിഞ്ഞാൽ കുതിരയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല. ഭക്ഷണം അമിതമായിട്ട് കുതിരയ്ക്ക് ഭക്ഷണം കൊടുക്കില്ല. ഭക്ഷണം യഥാർത്ഥ കുതിരയുടെ ബോഡി വെയിറ്റിന്റെ 2% ഒരു ദിവസത്തെ ഭക്ഷണം. ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ കുതിരയ്ക്ക് കൊടുക്കുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്
ഇങ്ങനെയുള്ള ഭക്ഷണം കൊടുക്കും. കുതിരയും പിന്നെ മുട്ട കൊടുക്കാം, പാല്. പാല് നമ്മൾ കൊടുക്കാം. നമ്മൾ വലിയ കുതിരയ്ക്കും കൊടുക്കാം. വലിയ ഇപ്പൊ പന്തയ കുതിരകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ നല്ല കുതിരകൾ ഇപ്പം കോടികൾ വിലയുള്ള കുതിരയുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ 10-20 ലിറ്റർ പാലൊക്കെ കൊടുക്കുന്നത്. പക്ഷെ നമ്മളിവിടെ അത്രയും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്രയും അതിന്റെ അമിതമായിട്ടുള്ള ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു കുതിരയോട് വളരെ ഇഷ്ടമുണ്ട്. അപ്പോൾ കുതിര ഇഷ്ടമില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും കുതിര ഇഷ്ടമാണ്. പക്ഷെ കുതിരയെ നമുക്ക് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കുതിരയെ വാങ്ങാൻ ഉള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? എവിടെ നിന്നാണ് അത് ലഭിക്കുക? നമുക്ക് വാങ്ങാം. ആദ്യം നമ്മുടെ ബഡ്ജറ്റ്, നമ്മുടെ കാര്യങ്ങൾ, നമ്മളതിനെ എങ്ങനെയുള്ള കുതിര വാങ്ങിയാൽ ഇപ്പോൾ ഹൈ കോസ്റ്റിൽ നല്ല കുതിര വാങ്ങണമെങ്കിൽ 3 ലക്ഷത്തിന് മേളിൽ കൊടുക്കണം. നല്ല മാർവാടി 3 ലക്ഷം വരും. 3 ലക്ഷത്തിന് മേളിൽ നല്ല കുതിര കിട്ടും. സാധാരണ നമ്മൾ റൈഡിങ്ങിന് നമുക്ക് ഒരാൾ പുറത്ത് കയറി റൈഡ് ചെയ്യുന്നതിന് ഏകദേശം എത്ര വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് റൈഡിങ് ചെയ്യാം? നമുക്ക് 30 മാസം ഒരു കുതിര കുട്ടി 30 മാസം പ്രായമാകുമ്പോൾ അതിന് മുമ്പേ അതിനൊരു 5-6 മാസം മുമ്പേ അല്ലെങ്കിൽ ഒരു 1.5 വയസ്സാകുമ്പോൾ 10-15 മാസം നമ്മൾ ലഞ്ചിങ് കൊടുക്കണം, വ്യായാമം കൊടുക്കണം. അത് ഈ ഇടുന്നതിന് മുമ്പ് തന്നെ വ്യായാമം കൊടുക്കണം. അടുത്ത കയറാനുള്ളത് നമുക്ക് 30 മാസം. യഥാർത്ഥത്തിൽ 3 വയസ്സാണ് നല്ലത്. പക്ഷേ 30 മാസം കഴിയുമ്പോൾ നമുക്ക് അപ്പോഴേ അതിന്റെ നട്ടലിന് ബലം വരും. അല്ലെങ്കിൽ കുതിര എപ്പോഴും കയറാം, പക്ഷേ വളഞ്ഞു പോകും. അതിന്റെ എല്ല് വളർച്ച പിന്നെ അവിടെ നിൽക്കും, ഹൈറ്റ് വയ്ക്കത്തില്ല. 3 വയസ്സ് വരെ പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കാൻ ചാൻസ് ആണ്. അതുപോലെ നമ്മൾ ഈ ലാടം അടിക്കുന്നത് എത്ര വയസ്സാകുമ്പോഴാണ്? ഒരു 30 മാസം. അതും ഈ ടൈം അനുസരിച്ച് നമ്മൾ ലഞ്ചിങ് കൊടുക്കും. ഓടിക്കുന്ന കണക്കിന് നമുക്ക് ലാടം അടിപ്പിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ തീരെ കുട്ടിക്ക് അടിക്കാറില്ല. അത് ഒരു പ്രാവശ്യം മാത്രമാണോ ചെയ്യുക? അത് പിന്നെ കുറച്ച് തേയുന്ന അനുസരിച്ച് അടിക്കും നമ്മൾ ഓടുന്നത്. അതായത് നോർമൽ നമ്മുടെ ഈ ടാർ റോഡിൽ ലാടം അധികം നിൽക്കത്തില്ല. മണ്ണ് റോഡാണെങ്കിൽ മണൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ലാടം കൂടുതൽ നിൽക്കും. പിന്നെ ടാറിൽ നമുക്ക് കുതിരയെ ഓവർ സ്പീഡിന് അങ്ങനെ ഓടിക്കാനും കാലിന് അതിന്റെ എല്ലാം ചെറിയൊരു ഫാൾട്ട് വരും. എന്നാലും ഓടും കുതിര, കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് ലാടം തേയും. കുതിര നമ്മൾ വാങ്ങി അത് ഇണക്കിയെടുക്കാൻ അല്ലെങ്കിൽ കുതിര മനുഷ്യനോട് ഇണങ്ങാൻ എത്ര സമയം എടുക്കും? ഒരാഴ്ചക്കകത്ത് കുതിര ഇണങ്ങും. അത്ര പ്രശ്നക്കാരനായ കുതിരയാണെങ്കിൽ മാത്രം, എന്നാലും 15 ദിവസം അതിനുള്ളിൽ നന്നായിട്ട് ഇണങ്ങും. അത് നമ്മൾ കുതിര ഇണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പൊടിക്കൈകൾ എന്തെങ്കിലും ഉണ്ടോ? കുതിരയ്ക്ക് സ്നേഹിക്കണം, അതിനെ നന്നായി സ്നേഹിക്കണം. കുതിരയ്ക്ക് കടലമിഠായി ഞാനത് കേട്ടിട്ടുണ്ട്. മധുരം ഭയങ്കര മധുരം ഇഷ്ടമുള്ള ഒരു ജീവിയാണ്. മധുരം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളെടുത്ത് പെട്ടെന്ന് കുതിര ഇണങ്ങും. ശരി, അവരെ ഉപദ്രവിക്കില്ല പെട്ടെന്ന്. അപ്പോൾ ഒരു മിഠായി കൊടുത്തു കഴിഞ്ഞാൽ കടലമിഠായി അതിനൊരു മെയിൻ. എല്ലാ കുതിരകളും ഭയങ്കര ഇൻട്രസ്റ്റോടെ കഴിക്കുന്നവരാണ്. അപ്പോൾ അത് കൊടുക്കും. പിന്നെ അതിനെ തൊട്ട് തടവി അതിനെ എപ്പോഴും സ്നേഹപ്പെടണം. അത് മെയിനാണ്. നമ്മളതിന് ഫുഡ് കൊടുക്കുന്നത് പോലെ തന്നെ അത് മെയിനാണ്. എന്നാൽ മാത്രമേ അത് നമ്മളെടുത്ത് നല്ല ഇണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ സൗണ്ട് കേട്ടാലോ കുതിര അവിടെ നിന്ന് ശബ്ദം പുറപ്പെടുവിക്കും. പിന്നെ നമ്മുടെ മണം കിട്ടും കുതിരയ്ക്ക്. അടുത്ത് എത്തുമ്പോൾ നമ്മുടെ മണം കിട്ടും. ആളിനെ കണ്ടില്ലെങ്കിലും കിട്ടും. അപ്പോഴും അത് വിളിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുതിരയെ വളർത്തുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതിൻ്റെ ലായം പണിയുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സാധാരണ നമ്മൾ പശുവിൻ്റെ തൊഴുത്ത് പോലെ അല്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാവും. അതൊന്ന് പറയാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? കുതിരയുടെ ലായം പണിയുമ്പോൾ നമ്മളതിന് ഹൈറ്റ് കൊടുക്കണം. കാര്യം നമ്മളിപ്പോൾ ഷീറ്റല്ലേ നമ്മളടിക്കുന്ന, അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് മുകളിൽ നിന്ന് ചൂട് വരും. അപ്പോൾ ഒരു ഫാന്, നല്ല ചൂട് കാലത്ത് ഒരു ഫാൻ ഇടണമെങ്കിലും അതിന് നമ്മൾ ഹൈറ്റിൽ തന്നെ ഹൈറ്റ് ഒരു 10-15 അടി ഹൈറ്റ് പൊക്കത്തിൽ നമ്മൾ ചെയ്യണം. പിന്നെ അതിൻ്റെ ഫ്രെയിം സൈഡ് ചെയ്യുന്നത് 4.5 അടി, 1.5 4 അടി 3 പൈപ്പ് മതിയാവും. പിന്നെ തറ നമ്മൾ കാരണം ഇവിടെ മണൽ അത്ര അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമുക്ക് മണലിടാൻ പറ്റും. മണലാണ് നല്ലത്. പിന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ചെറിയ ചരിവിട്ട് വെള്ളം നിൽക്കാത്ത രീതിയിൽ ചെയ്തിട്ട് അതിൽ റബ്ബർ മാറ്റ് ഇട്ട് കൊടുക്കും. കാര്യം കുതിര എപ്പോഴും കാല് എടുത്ത് ചവിട്ടി നിൽക്കും. അപ്പോൾ അതിന് കാലിന് പ്രോബ്ലം വരാതിരിക്കാനും റബ്ബർ മാറ്റാണ് നല്ലത്. എന്നാൽ എപ്പോഴും മാറ്റിൽ നിർത്തില്ല. എല്ലാം സമയം കിട്ടുമ്പോൾ നമ്മൾ പുറത്തോട്ടൊന്ന് അഴിച്ച് കെട്ടി പിന്നെ നമ്മൾ റൈഡ് ചെയ്യാൻ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പിന്നെ 2 കുതിര ചിലപ്പോൾ ഒന്ന് കിടന്ന് ഉരുളും. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള കുറച്ച് സ്പേസ് വേണം. അങ്ങനെ വരുമ്പോൾ നോർമൽ നമ്മൾ ഇപ്പം 8 അടി 7 മാറ്റ് വരുന്നത് 6 അടി. അപ്പോൾ 6ൻ്റെ 2 മാറ്റ് ഇടുന്ന ആ കണക്കിന് വേണമെങ്കിലും നമുക്ക് 8 അടി വീതിക്ക് ചെയ്യാം. അപ്പോൾ 2 സൈഡും കുറച്ച് സ്ഥലം വരും. പിന്നെ 8, 10 അടി 9 അടി നീളം അങ്ങനെ ചെയ്യാം.
പിന്നെ അങ്ങനെ വരുമ്പോൾ ഫുഡ് ഫ്രെയിമിന് വെളിയിലാണ് വെച്ച് കൊടുക്കുന്നത്. വെളിയിൽ വെച്ച് അത് ഹൈറ്റിൽ തന്നെ. അത് കുതിരയ്ക്ക് കുനിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിന് തലയെടുപ്പ് നിൽക്കുള്ളൂ. നല്ല. അപ്പോൾ അതിനെ ഇറക്കാനും എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ തലയെടുത്ത് നിൽക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതി. പിന്നെ അതുപോലെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എപ്പോഴും വെള്ളം ആവശ്യമുള്ളൊരു നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ടൈമിന് നമ്മൾ, അതായത് ഒരു കുതിര ഒരു ദിവസം 30-40 ലിറ്റർ വരെ വലിയ കുതിര വെള്ളം കൂടി, അതാണ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ വെച്ച് കൊടുക്കുകയോ ചെയ്യാം. പക്ഷെ താഴ്ന്ന് വെച്ച് കൊടുക്കരുത്. അതും ഒരു അതിന് ഹൈറ്റിൽ തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ നനവ് തീരെ പാടില്ല. എല്ലാ ദിവസവും കുളിപ്പിക്കോ? ഇല്ല, എല്ലാ ദിവസവും ഗ്രൂമിങ് ചെയ്യും. നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ഒരു 4-5 ദിവസത്തിലൊരിക്കലാണെങ്കിലും കുളിപ്പിക്കാം. പിന്നെ തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ഒരാഴ്ചയിലൊരിക്കൽ കുളിപ്പിക്കും. കുളിപ്പിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, ഈ ചെവിക്കുള്ളിൽ വെള്ളം ഇറങ്ങാതെ ശ്രദ്ധിക്കണം. എന്നാൽ മഴയത്ത് കുതിര ഓടയാണെങ്കിൽ ചെവിക്കുള്ളിൽ വെള്ളം ഇറങ്ങില്ല. അത് ചെവി അഡ്ജസ്റ്റ് ചെയ്യും. നമ്മൾ ഹോസിട്ട് പൈപ്പ് കൊണ്ട് കുളിപ്പിക്കുമ്പോൾ വെള്ളം അങ്ങനെ ഇറങ്ങാതെ, അപ്പം അവിടെ എത്തുമ്പോൾ നമ്മൾ പൈപ്പ് സ്പീഡിനടിക്കാതെ കുറച്ച് കോരി ഒഴിച്ചാൽ അല്ലാതെ കുറച്ച് രീതിയിലാണ് കുളിപ്പിക്കാം. നമുക്കിപ്പം 2 കുതിരയുണ്ട് ഇവിടെ. ഇപ്പം ഈ വലിയ കുതിര ഏകദേശം എത്ര പ്രായമായിട്ടുണ്ടാവും? അത് 5 വയസ്സ്. അത് മെയിലാണോ ഫീമെയിലാണോ? ഫീമെയിൽ. രണ്ടും ഫീമെയിൽ. പഞ്ചാബ് നേറ്റീവ് പ്ലേസ് പഞ്ചാബ്. ഓക്കെ. അത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കുതിര നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഫാമിൽ പ്രസവിച്ചതാണ്. രാജസ്ഥാനിൽ. അതും മാർവാടിയാണ്. രണ്ടും മാർവാടി കുതിരയാണ്. മാർവാടിയാണ്. അത് കുട്ടിയാണ്. 20 മാസം. ഇതിന്റെ പ്രസവ കാലാവധി എത്രയാണ്? 11 മാസം. 11 മാസമാണ്. 11 ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ 11 മാസം കഴിയുമ്പോൾ പ്രസവിക്കും. സാധാരണ എല്ലാവരും ഈ കുതിര വളർത്താൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കാറില്ല. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലേ ഇത് വളർത്താൻ വേണ്ടിയിട്ടും. അപ്പം ഈ ഒരു പാഷൻ വരാൻ ചെറുപ്പത്തിലെ കുതിരയെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഇത് കുതിര വാങ്ങാനുണ്ടായ ഒരു പ്രചോദനം ഉണ്ടായിരുന്നു? ഞാൻ 20 വർഷം CRPFിലായിരുന്നു. അപ്പോൾ CRPFിലെ സർവീസിൽ ഞാൻ ഹൈദരാബാദിൽ 1998. അപ്പോൾ അവിടെ ഞങ്ങളുടെ ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ ചില ലോക്കൽ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാനുമായിട്ട് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ടീമുകളായതുകൊണ്ട് അവരുടെ വീട്ടിൽ കുതിര, എരുമ, പോത്ത് ഇങ്ങനെയുള്ള എല്ലാ കാര്യവും എനിക്ക് കുതിരയെ കണ്ട് ഇൻട്രസ്റ്റ് ആയ അങ്ങനെ അവരുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൽ അവരാണ് ഇനി ഈ കുതിര ഓടിക്കാൻ ഖാലിദാനി എന്ന് പറയും. എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. മിസ്റ്റർ ഹൈദരാബാദ് ആയിരുന്നു. 92 അവനാണ് എന്നെ ഇതെല്ലാം പഠിപ്പിച്ചത്, റൈഡിങ് പഠിപ്പിച്ചത്, ഇതിനെ പറ്റിയെല്ലാം. ഇപ്പം ക്യാമ്പിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട്
ഫ്രണ്ടിലാണ് താമസമായതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ നോക്കി കുറേ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് പെൻഷനായി വന്ന് കഴിഞ്ഞപ്പം മനസ്സിൽ കിടന്നു അങ്ങനെ അതൊന്ന് വാങ്ങിച്ചു. പക്ഷേ ഇപ്പോൾ ഈ ഏരിയയിൽ തന്നെ 8 സ്ഥലത്ത് കുതിരയുണ്ട്. ഞാൻ കൊണ്ടുവന്നതിന് ശേഷം ആൾക്കാർക്ക് ഇപ്പം പിന്നെ എല്ലാവരും കുതിര വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകളെ പറ്റിക്കും ഇതിൽ. കാര്യം മിക്ക ആളുകൾക്കും കാശ് കാണും, പക്ഷേ കുതിരയെ പറ്റി അറിയില്ല. കുതിര വാങ്ങുന്ന ആൾ നമുക്കിപ്പോൾ 50,000 രൂപയ്ക്കും കുതിര വാങ്ങാം. ഇപ്പോൾ റേസ് കോഴ്സിൽ നിന്ന് കളയുന്നതാണെങ്കിൽ അവർ എന്തെങ്കിലും വില കുറച്ചൊരു കുതിരയെ കിട്ടുമെങ്കിൽ നമ്മൾ മനസ്സിലായിക്കൊള്ളണം അതിന് എന്തെങ്കിലും ഡിഫക്റ്റ് കാണും. നല്ല ഹാബിറ്റുള്ള നല്ല സൈസിൽ നല്ലൊരു കുതിരയെ വാങ്ങണമെങ്കിൽ നല്ല കാശ് കൊടുക്കേണ്ടി വരും. എന്നാലും നോർമൽ 1.5 ലക്ഷം, പിന്നെ 1 ലക്ഷം, പിന്നെ 2 ലക്ഷം. പക്ഷെ നല്ല കുതിര വാങ്ങണമെങ്കിൽ 3 ലക്ഷത്തിന് മേലെ കൊടുത്ത് നല്ല ഒരു കുതിര വാങ്ങണമെങ്കിൽ. അപ്പോൾ കാര്യം എന്തായാലും നമ്മൾ ചെറിയ റേറ്റ് കുറഞ്ഞ കുതിര ആയാലും വലിയ കുതിര ആയാലും നമുക്ക് ചിലവ് ഏകദേശം വരും. നല്ലൊരു കുതിര നോക്കിയാൽ നമുക്ക് ആ ഒരു കുതിര റോയൽ ആനിമലാണല്ലോ. അതുകൊണ്ട് അതിൽ പിന്നെ പലരും ഇതിൽ പോയിട്ട് എൻ്റെ അടുത്ത് തന്നെ പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട്, എന്നെ പോയി കുതിര നോക്കാൻ പോയി, ഞങ്ങൾക്ക് പറ്റി ചിലതിന് കണ്ണിന് കാഴ്ച കണ്ട് വില കുറയുമ്പം വിലയെന്ന് കേൾക്കുമ്പം നമ്മൾ പെട്ടെന്ന് വില കുറച്ച് കിട്ടുന്നു, ആ സാധനം വാങ്ങും. പക്ഷെ കുതിര അങ്ങനെ വാങ്ങരുത്. അറിയാവുന്ന ചില കുതിരകൾ ആളിനെ പുറത്ത് കയറ്റാൻ സമ്മതിക്കത്തില്ല. വേറെ എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങി, അദ്ദേഹത്തിനെ പറ്റി അറിയില്ലായിരുന്നു, പോയി ഒരു കുതിര വാങ്ങി, പക്ഷേ അത് അങ്ങനെ മേളിൽ കയറ്റാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ അതിനെയൊക്കെ അങ്ങനെയുള്ളൊരു കുതിരകളെ മെരുക്കുന്നത് തന്നെ പാടായിരിക്കും. അല്ലാതെ നല്ല ഹാബിറ്റുള്ള നല്ല ഇനം കുതിര നമുക്ക് പറ്റിയത് നമ്മളിവിടെ വാങ്ങി വളർത്താൻ ഏറ്റവും പറ്റിയത് മാർവാടി, കാത്തിയവാടി, സിന്ധി. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ക്ലൈമറ്റിനും നമ്മുടെ എല്ലാ രീതിയിലും നമ്മുടെ കൈക്ക് ഒതുങ്ങും, അതിൻ്റെ ഫുഡും കാര്യവും എല്ലാം. രണ്ട് കുതിരകളുണ്ട് അല്ലേ? രണ്ടിന് പേരെന്താണ് ഇട്ടിരിക്കുന്നത്? അത് വലിയ കറുപ്പും വെള്ള കുതിര എബ്ലോക്ക് എന്ന് പറയും. എബ്ലോക്ക്, അതാണ് എൻ്റെ പേര്. എബ്ലോക്ക്. ഓക്കെ. അപ്പോൾ അതിന് പേര് ദിയ എന്നാണ്. ഹിന്ദിയാണ്, ഹിന്ദി. പിന്നെ കറുത്ത കുതിര അത് ഞാൻ 5 മാസത്തിൽ കൊണ്ടുവന്ന കുട്ടിയാണ്. ഓ ശരി. 5 മാസത്തിൽ കൊണ്ടുവന്ന് അത് ലക്കി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് വിളിച്ചാൽ വിളി കേൾക്കും, ദൂരെ നിന്നാൽ ഓടി വരും. കാര്യം കുട്ടിയിലേ കൊണ്ടുവന്നുകൊണ്ട് അത് 20 മാസം, ഇത് 5 വയസ്സ്. വലിയ കുതിര 5 വയസ്സ്, 20 മാസം. താല്പര്യമുള്ള ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കുതിര കൊടുക്കാം ധൈര്യമായിട്ടും, അതിന് കുഴപ്പമില്ല. നല്ല ഇനം കുതിര നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്ന കുതിരകൾ അത് ഏതെങ്കിലും താല്പര്യപ്പെട്ട് വന്നാലും നമുക്കത് കൊടുക്കാം. പിന്നെ അല്ലാതെ വേണമെങ്കിൽ വേറെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഉണ്ട്, കുതിര വാങ്ങുന്നവർക്ക് കൺസൾട്ടേഷൻ നമുക്ക് സഹായം ചെയ്തു കൊടുക്കാം. പിന്നെ മെയിനായിട്ടും മേളയ്ക്ക് പോകുമ്പോഴാണ് കുതിര കൂടുതലായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പുഷ്കർ മേള, അവിടെയാണ് മെയിനായിട്ടൊക്കെ അത്. പിന്നെ അങ്ങനെയുള്ള പല സോൻപൂർ മേള പല സ്ഥലങ്ങളിലുണ്ട്. പിന്നെ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല റേറ്റുള്ള കുതിരയെ വാങ്ങണമെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ നല്ല സ്റ്റഡ് ഫാമിൽ പോയി തന്നെ വാങ്ങാം. ഈ തമിഴ്നാട് ഭാഗത്ത് പ്രത്യേകിച്ച് കോയമ്പത്തൂരൊക്കെ ആൾക്കാർ ഇങ്ങനെ കോയമ്പത്തൂരുണ്ട് ചില സ്റ്റഡ് ഫാമുകൾ. ഇപ്പോൾ അന്തിയൂർ മേള ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവിടെയും ഇത് തന്നെയാണ്, നല്ല കുതിര വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അല്ലാതെ നോർമൽ കുതിരകളാണെങ്കിൽ ആ റേറ്റ് കൊടുത്താൽ മതി. പിന്നെ പോണിയാണെങ്കിൽ അത് അത്ര റേറ്റ് ഒന്നും ആവത്തില്ല. പക്ഷെ ചില പോണികളുണ്ട് നല്ല വണ്ടി വലിക്കാനും അങ്ങനെ. പക്ഷെ നമ്മളിവിടെ ഓവർ സ്പീഡിൽ ഓടിക്കുന്ന ഒന്ന് റോഡ് 2 ടാറാണ്. പിന്നെ ഇട റോഡുകൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് സ്പീഡിന് കുതിര, അതായത് ഇപ്പം വാക്കിംഗ്, ത്രോട്ട്, ഗ്യാലപ്പ്, അങ്ങനെ രീതികളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ മാക്സിമം ത്രോട്ടിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഗ്യാലപ്പ് കൊടുത്ത് ഓവർ സ്പീഡിൽ ഓടിക്കാൻ പറ്റില്ല. കാര്യം നമുക്ക് ഡേഞ്ചറാണ്. ഇട റോഡുകളിൽ നിന്ന് ചിലപ്പോൾ സ്കൂട്ടറിൽ ആരെങ്കിലും പെട്ടെന്ന് വന്ന് കുതിര മാറി ഓടും, അല്ലെങ്കിൽ ജമ്പ് ചെയ്തോടും. പക്ഷേ അപകടം സംഭവിക്കും. പിന്നെ അടുത്ത മെയിൻ പ്രശ്നം, ടാറിലിങ്ങനെ നമ്മൾ ഓവർ സ്പീഡിന് ഓടിച്ചു കഴിഞ്ഞാലും കുതിരയുടെ കാലിന് കംപ്ലൈൻറ്റ് വരാൻ, ലാടം തേയുന്ന മാത്രമല്ല എൻ്റെ കാലിൻ്റെ ജോയിൻസിനൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. മണ്ണ് റോഡാണ് മെയിൻ ഓടിക്കാനുള്ള. എന്നാലും ഓടിക്കാം, കുഴപ്പമില്ല. കുതിര എന്നത് അഴകിൻ്റെയും കരുത്തിൻ്റെയും പര്യായമായിട്ടുള്ളൊരു വളരെയധികം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ്.
കുതിരയെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു. അപ്പം വളരെയധികം നന്ദിയുണ്ട്. സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് അറിവുകൾ പറഞ്ഞു തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്.